അഞ്ജലാർക്ക് നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഒരു ക്രിസ്മസ് ട്രീ ആണ് ആക്കാൻ പോകുന്നത്. അതിനായി ആവശ്യമുള്ളത് ഒരു ഗ്രീൻ കളർ പേപ്പറാണ്. അതിനെ നമുക്ക് കോൺ ആകൃതിയിൽ ഇങ്ങനെ ആക്കുക. പിന്നെ ബാക്കി വരുന്നത് നമുക്ക് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഇത് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ സമചതുരം കെട്ടി ഇതേപോലെ ആക്കാം. നമുക്ക് ഷേപ്പ് കിട്ടി. നമുക്ക് വീണ്ടും ഇതേപോലെ തിരിച്ചു വെക്കാം. ഇപ്പോൾ നമുക്ക് 4 സമചതുരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിനി വീണ്ടും കോൺ ആകൃതിയിലേക്ക് മടക്കാം. ഇപ്പോൾ ഈ ഒരു ഭാഗം ആയി. ഇനി നേരെ മറിച്ച് ഈ സൈഡും. ഇപ്പോൾ നമ്മൾ 2 ഇതേപോലെയുള്ള ഭാഗങ്ങൾ മടക്കി. ഇനി നമുക്ക് ഇങ്ങനെ എടുത്ത് ഇത് മുകളിലോട്ട് വെക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം പതിയെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഒരു സമചതുര ആകൃതിയിൽ ആക്കുക. ഇപ്പോൾ നമുക്ക് 4 ഇതളുകൾ പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വേരൽ ഉപയോഗിച്ച് ഇതേപോലെ എല്ലാ ഇതളുകളും മടക്കുക. പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വരയിൽ വരയിലൂടെ തന്നെ ഇതും വരാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ മടക്കാം. ഇപ്പോൾ നമുക്കിവിടെ 2 ഇതളുകളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഈ എല്ലാ മുലകളും ആക്കുക. ഇപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്നത് കത്രിക കൊണ്ട് മുറിച്ച് കളയാം. നമുക്ക് ഇതിൻ്റെ എല്ലാ സൈഡും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. 1, 2, 3, 4. ഇനി ഇതിൻ്റെ എതിർവശവും ആക്കാം. 1, 2, 3, 4. ഇനി കട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം കോണായിട്ട് മടക്കണം. ഇനി ഇതേപോലെ എല്ലാ ഭാഗങ്ങളും ആക്കണം. ഇനി നിങ്ങൾ തുടർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇനി ബാക്കി 2 കൂടി ആക്കാനുള്ളത്. ബാക്കിയെല്ലാം ഇതേപോലെ ത്രികോണ ആകൃതിയിൽ ആക്കുക. അങ്ങനെ കാണണ്ട. ഇനി അവസാനത്തെ 1 കൂടി നമുക്ക് ആക്കി കഴിയാം. ഇത് ശ്രദ്ധാപൂർവമാക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഇരുന്ന് ക്ഷമയോടെ ചെയ്താൽ മതി. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളുടെ ക്രിസ്മസ് ട്രീ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണമെങ്കിൽ കുറേ ഡെക്കറേഷൻ ചെയ്യാം. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ ബാക്കി വരുന്ന ഈ പേപ്പർ ഉപയോഗിച്ച് ഇതിനൊരു തണ്ടും കൂടി ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഞാനത് എങ്ങനെ ഉണ്ടാക്കാം എന്നും കൂടി കാണിച്ചു തരാം. ഇനിയിത് റോള് ചെയ്യുക. നിങ്ങൾക്ക് വലുത് തടി കൂടിയ റോള് വേണമെങ്കിൽ തടി കൂടിയാക്കാം. ഞാൻ ഇത്തിരി തടി കൂടിയതാണ് ആക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇരുട്ടിലും ഇതിൻ്റെ ഉള്ളിൽ അകത്ത് കയറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് പശ നമുക്ക് പശ തേച്ച് ഇത് ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിനി പശ തേച്ചിവിടെ ഒട്ടിക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കൂ കൂട്ടുകാരെ,
ഇപ്പോൾ എന്ത് ഭംഗിയാണ് ഇതിനെ കാണാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കളർ കൊടുത്ത് ഡിസൈൻ ചെയ്യുന്നതാണ്. നന്ദി.